ചങ്ങായിമാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ പുതിയ ബ്ലോഗ് എന്ന് പറയുന്നില്ല, കാറ് കഴുകുന്നതിനെ കുറിച്ചാണ്. കാറ് കഴുകുന്നത് എങ്ങനെ, നമ്മളെ പുരക്ക് വന്നിട്ട് കാറ് കഴുകി തരും. ഇതെല്ലായിടത്തും ഉണ്ട്, പക്ഷെ നമ്മളെ കാഞ്ഞങ്ങാട് ഇത് പുതിയതാണ്. കാഞ്ഞങ്ങാടിൻ്റെ ചുറ്റുള്ള 10 കിലോമീറ്റർ എവിടെയാണെങ്കിലും നിങ്ങളടുത്ത് വന്നിട്ട് കാറ് കഴുകി തരും. ചെയ്ത് തരുന്ന പേരെന്താ, കാർക്ലിനെക്സ്. സംഭവം ഇവർ മിടുക്കന്മാരാണ്. ഇവർ ചെറിയൊരു ഓംനി വാനിലെ വെള്ളവും പിന്നെ കച്ചറ എടുക്കുന്നതും എല്ലാം കൂടി സെറ്റപ്പ് ആക്കിയിട്ട് വന്നിട്ട് നല്ല അടിപൊളിയിൽ നമ്മളെ കാറ് വാഷ് ചെയ്ത് തരും. സംഭവം സൂപ്പറാണ് കേട്ടോ ഇവരുടെ പണിയൊക്കെ. അങ്ങനെ കാർ വാഷിൻ്റെ പരിപാടി നല്ല തകൃതിയായി നടന്നുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ച അവരെ വാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന്. അങ്ങനെ വാനൊന്ന് നോക്കുന്ന സമയത്താണ് അവരെ ബ്രൗഷർ അതൊന്ന് കണ്ടത്. അതിൻ്റെ അകത്ത് സംഭവം കിടു ബ്രൗഷറാണ് കേട്ടോ. അവരെ എല്ലാ ഡീറ്റെയിലും അതിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ കാർ വാഷ് മാത്രമല്ല കേട്ടോ, വീട്, ബൈക്ക്, കാറ്, പിന്നെ എല്ലാ തരം വാഷുകളുണ്ട്. ഫോം വാഷ്, ഇൻറ്റീരിയർ വാഷ്, കാറിൻ്റെ അണ്ടർഗ്രൗണ്ട് അടക്കം വാഷ് ചെയ്ത് തരും അവരുടെ വീട്ടിൽ വന്നിട്ട്. സംഭവം അടിപൊളി ഹൈറ്റായി. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് കേട്ടോ, അണ്ടർഗ്രൗണ്ട് വാഷ്. കാറ് ലിഫ്റ്റ് ചെയ്ത് പൊന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും നല്ല ക്ലീനായിട്ട് അടിപൊളിയായിട്ട് അവർ അടിയിൽ കഴുകി തന്നു കേട്ടോ. പിള്ളേരുടെ പണി കൊള്ളാം. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും മൊബൈൽ കാർ വാഷ് വീട്ടിൽ വന്ന് കഴുകിത്തരുന്നു. അപ്പോൾ കാറിനും ഇതിനൊക്കെ ഭയങ്കര ചിലവായിരിക്കും, വാഷിൻ്റെ റേറ്റ് കൂടുതലായിരിക്കും. എൻ്റെ ഈ ചെറിയൊരു കാറ് കഴുകാൻ വേണ്ടി അവരെടുത്തൊരു വെറും 450 രൂപയാണ്. അതിനോടൊപ്പം ഞാൻ എൻ്റെ സ്കൂട്ടറും കൂടി കഴുകി, സ്കൂട്ടറിന് വെറും 150 രൂപ. അങ്ങനെ പുറത്ത് കൊടുക്കുന്ന ഒരു 600 രൂപ കൊണ്ട് എൻ്റെ കാറും എൻ്റെ സ്കൂട്ടറും ഞാൻ കഴുകിയെടുത്തു. 1 മണിക്കൂർ അവിടെ വേസ്റ്റ് കാത്തു നിൽക്കുന്നതും വേസ്റ്റ് ആവില്ല. നമ്മുടെ വീട്ടിൽ വന്ന് അവർ നല്ല രീതിയിൽ കഴുകി തന്ന് വൃത്തിയാക്കി, നമ്മൾ ഈ കാണുന്ന സ്ഥലമൊക്കെ നല്ല വാങ്ങൽ വൃത്തിയാക്കി തന്ന് പോകുന്നു കേട്ടോ. കാരണം ഒരു 600 രൂപ കൊണ്ട് ഞങ്ങൾ പുറത്ത് കൊടുക്കുന്ന അതേ റേറ്റ് കൊണ്ട് നമ്മൾ വീട്ടിൽ വന്ന് ഇവർ കാർ വാഷ് ചെയ്ത് തരും. അപ്പോൾ ആരും മറക്കണ്ട, കാർക്ലിനെക്സ്. പിന്നെ ഒന്നുണ്ട്, അവരുടെ മൊബൈൽ ആപ്പ് ഉണ്ട് കേട്ടോ. സാംസങ്ങിലുണ്ട്, ഐഫോണിലുണ്ട്. എങ്കിൽ നിങ്ങൾ ഈ കാണുന്ന നമ്പർ വാട്സപ്പും ചെയ്യുക. ഇവരുടെ നമ്പറിൽ ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുത്താൽ അവർ നിങ്ങളെ ലൊക്കേഷനിലുണ്ടാവും. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ അവരെ റോഡിൽ നിരന്ന് ഓടിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ചങ്ങായിമാരെ, ഗുഡ് ബൈ. എയർവേഷിൻ്റെ പുതിയ ബ്ലോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത ബ്ലോഗ് കാണും വരെ
ഗുഡ് ബൈ.